ഇത്ര നല്ലവൻ മതിയായ ഇത്ര നല്ലവൻ മതിയായ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മുടെ ലോകത്തെ കീഴടക്കിയ കോവിഡ് 19 പറ്റിയാണ് ഒരു ചെറിയ വീഡിയോ തയ്യാറാക്കുന്നത്. 2.5 വർഷം പിന്നിടുന്നു. 2019 ഡിസംബറിലാണ് ലോകത്തിൽ ആദ്യമായി കോവിഡ് കാണപ്പെട്ടത്. അതിനുശേഷം ഇന്ന് കോവിഡ് 50 കോടി പരം ജനങ്ങൾക്ക് രോഗം പിടിച്ചു, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു. ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞപ്പോൾ കോവിഡ് നമ്മുടെ നിന്ന് അകന്നു കൊണ്ടിരിക്കുകയാണ്. വ്യാപനം കുറഞ്ഞു, രാജ്യത്തിൻ്റെ അതിർത്തികൾ തുറന്നു, ഗതാഗതം പുനഃസ്ഥാപിച്ചു, ഫ്ലൈറ്റുകളും മറ്റും വിവിധ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡിൽ ഏറ്റവും കൂടുതൽ കോവിഡ് പിടിപെട്ടത് അമേരിക്കയിലാണ്. ഏറ്റവും കൂടുതൽ മരണവും അമേരിക്കയിലാണ്. അതിൻ്റെ പിന്നാലെ 2-ാം സ്ഥാനം ഇന്ത്യയിലാണ് രോഗം പിടിപെട്ടത്. മരണത്തിൽ ഇന്ത്യ 3-ാം സ്ഥാനത്താണ്. 1-ാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടത് അമേരിക്കയിലാണ്, 2-ാമത് ബ്രസീലിൽ, 3-ാമത് ഇന്ത്യയിൽ. ഈ കണക്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാം ഡിസ്ക്രിപ്ഷൻ നോക്കി അത് മനസ്സിലാക്കിയെടുക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അറിയിക്കുകയാണ്. പ്രിയമുള്ളവർ, ലോകത്ത് ഇതുവരെ കൊറോണ കോവിഡ് പിടിച്ച് 62 ലക്ഷത്തിൽ പരം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചിരിക്കുന്നത് അമേരിക്കയിലാണ്, 10 ലക്ഷത്തിൽ പരം ആൾക്കാരാണ്. 2-ാം സ്ഥാനം ബ്രസീലിലാണ്, 6 ലക്ഷത്തിൽ പരം ആൾക്കാർ മരിച്ചു. 3-ാം സ്ഥാനത്ത് ഇന്ത്യയാണ്, 5 ലക്ഷത്തിൽ പരം ആൾക്കാരാണ് മരണപ്പെട്ടിട്ടുള്ളത്. 14-ാം നൂറ്റാണ്ടിൽ ലോകത്തെ വിറപ്പിച്ച കരിമ്പനി എന്ന പ്ലേഗ് രോഗം 7 കോടി ജനങ്ങളെയാണ് കാലപുരുക്കി അയച്ചത്. അതിനുശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരൻ 62 ലക്ഷത്തിൽ പേർ ആൾക്കാരെ കൊന്നൊടുക്കിയത്, കാലപുരുക്കി അയച്ചത് കൊറോണ എന്ന ഈ മഹാമാരിയാണ്. ലോകത്തെ 228 രാജ്യങ്ങളിലും കോവിഡ് 19 കൊറോണ പിടിപെട്ടു. ഇന്ന് ശാന്തമായിരിക്കുകയാണ്. ഈ രോഗം പൊട്ടിപ്പുറപ്പെട്ട ചൈനയിൽ 1.66 കോടി പേരെ ആൾക്കാർക്ക് മാത്രമേ കോവിഡ് വന്നിട്ടുള്ളൂ. അവിടെ മരണം വളരെ കുറവാണ്, 4000 പേരെ ആൾക്കാർ മാത്രമേ അവിടെ മരണപ്പെട്ടിട്ടുള്ളൂ. ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്ന ഇന്ന് വരെയുള്ള കണക്കാണ്. ലോകത്ത് 50 കോടിയിൽ പരം ആൾക്കാർക്ക് ഇന്ന് വരെ രോഗം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് കേരളത്തിൻ്റെ കണക്ക് 65 ലക്ഷത്തി 35 പരമാണ്. കേരളത്തിൽ 6000 പരം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. കോവിഡ് വൈറസുകൾ നൈസർഗികമോ അതോ ലാബിൽ ഉണ്ടാക്കിയത് എന്ന് തർക്കമുണ്ട്. നൈസർഗികമാണെങ്കിൽ അത് വായുവിലൂടെയും ജലത്തിലൂടെയും പകർന്നെങ്കിൽ ഇന്ന് ലോകത്തെ 90% ജനത്തെയും നക്കിത്തുടച്ച് ഇല്ലായ്മ ചെയ്തതിന്. ലാബുകളിലാണ് ഇത് ഉണ്ടായതെങ്കിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റ് ട്യൂബിൽ നമ്മെ കാത്തിരിക്കുന്നത് ലോകത്തിൻ്റെ ഗതി മാറ്റിമറിക്കുന്ന ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തമായിരിക്കും. അത് ഇതിനേക്കഴിഞ്ഞും മഹാഭയങ്കരമായിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നൈസർഗികമായി വന്നു, ഇത്രയൊക്കെ സംഭവിച്ചതിന് നമ്മൾ മരുന്ന് കണ്ടുപിടിച്ചു, കുറ്റവപ്പെടുത്തു. ഇപ്പോൾ കുട്ടികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും പണ്ടത്തെ കുത്തിവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബൂസ്റ്റർ ഡോസും നാം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഹാമാരിയിൽ നിന്ന്
ലോകം മുക്തമാകാൻ ധാരാളം പ്രാർത്ഥനകൾ ഉണ്ടായി. ലോകം വീണ്ടും തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ തുറന്ന ലോകത്ത് നമുക്ക് സമാധാനത്തോടെ ശാന്തിയോടെ കഴിഞ്ഞുകൂടാൻ അവസരമൊരുക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുകയാണ്.